ഞാൻ ഡോക്ടർ ശാലീന, ഡോക്ടർ ആരോഗ്യയിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. ഞാനിവിടെ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് 2-3 ചെറിയ സാധാരണയായിട്ട് കാണുന്ന അസുഖങ്ങളിൽ ഉപയോഗിക്കാവുന്ന ടിപ്സാണ്. സാധാരണ ചെറിയ കുട്ടികളിലും വലിയ ആളുകൾക്കും ചുമ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചെറിയ കുട്ടികളിൽ ഉണ്ടായി കഴിയുമ്പോൾ അത് കുറേ കൂടി ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. വളരെ ചെറിയ കുട്ടികളാകുമ്പോൾ അത് നമുക്ക് അവരെ മാനേജ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നും. പ്രത്യേകിച്ച് രാത്രിയിൽ അങ്ങനെ അസുഖമാണ് തുടങ്ങിയിരിക്കണമെങ്കിൽ പറയാനില്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ ഉപയോഗിക്കാൻ അതൊരു സ്ഥിരമായിട്ടുള്ള ഒരു മരുന്നാണെന്നോ അല്ലെങ്കിൽ സ്ഥായിയായിട്ട് അതിന് മാറ്റം വരുത്തുന്നോ ഞാൻ പറയുന്നില്ല. എന്നാൽ തന്നെയും തുടക്കത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറിപ്പോകുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ചുമയുടെ മരുന്നുകൾ സാധാരണ വീടുകളിൽ കിട്ടുന്ന ഔഷധം എല്ലാ ഇതുകളും ഔഷധങ്ങളാണെന്നാണ് ഞങ്ങൾ പറയാം. അപ്പോൾ ചില ഇലകളുണ്ട്, പ്രത്യേകിച്ചും ഈ തുളസിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല, ചുവന്നുള്ളി, ചെറിയ ഉള്ളിയാണ് ഉദ്ദേശിക്കുന്നത്, സവോളയല്ല, ചുവന്നുള്ളി, പിന്നെ ആടലോടകത്തിൻ്റെ ഇല, വെറ്റില, ഇങ്ങനത്തെ ഇതുകളെല്ലാം നമ്മൾ ഇത് വാട്ടിപ്പിഴിയാനായിട്ട് എടുക്കാറുണ്ട്. എന്ന് വെച്ച് വളരെ അധികം അളവിലല്ല, ചെറിയ അളവിൽ ഒരു 2-3 ചെറിയ ഉള്ളി, 1-2 ആടലോടത്തിൻ്റെ ഇലയൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കയ്പുണ്ടാവും. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് കയ്പ് അത്ര ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ 1-2 ഇല എടുക്കുക, കഴിയുന്നിടത്തോളം ഇത്തിരി അധികം മൂക്കാത്തതും അധികം തളിരല്ലാത്തതുമായിട്ടുള്ള ഇലകൾ എടുക്കുക. കുറച്ച് തുളസി ഇല, ഇതുകളെല്ലാം വൃത്തിയാക്കി കഴുകി അതിനെ ചെറുതായിട്ടൊന്ന് ചതച്ച് ഒരു വെറ്റിലയുടെ ഉള്ളിൽ ഒരു വെറ്റില എടുത്താൽ മതി. അധികം വെറ്റില എടുത്ത് കഴിഞ്ഞാൽ എരിവുണ്ടാവും. വെറ്റിലയുടെ ഉള്ളിൽ അതിനെ പൊതിഞ്ഞ് വീണ്ടും വാഴയിലയിൽ പൊതിഞ്ഞ് അതിനെ ഡ്രൈ ഹീറ്റ് കൊടുത്തിട്ട് വാട്ടിയെടുക്കണം എന്നാണ് വെപ്പ്. അല്ലാണ്ട് ആവിയിൽ പുഴുങ്ങിയെടുത്ത കാര്യമില്ല. നല്ലത് ഡ്രൈ ഹീറ്റ് കൊടുത്തിട്ട്. പണ്ടൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ കനലിൽ പൂഴ്ത്തി വെച്ചിട്ട് ചുട്ട് അങ്ങനെ വേവിച്ചാണ് എടുക്കാറുള്ളത്. ഇപ്പോൾ അതിനുള്ള സൗകര്യം വളരെ കുറവാണല്ലോ. അപ്പോൾ ചപ്പാത്തിക്കല്ലോ അങ്ങനത്തെ എന്തെങ്കിലും സാധനത്തിൽ ചൂടാക്കുന്ന ഒരു ഡിവൈസിൽ എൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ച് കഴിഞ്ഞാലും ഇതേപോലത്തെ ഒരു ചുട്ട് എടുക്കുന്ന അവസ്ഥയിൽ സാധനങ്ങൾ വാടി കിട്ടും. അങ്ങനെ വാട്ടിയെടുത്തതിന് ശേഷം അതിനെ തുറന്ന് ഈ വെറ്റില അടക്കമുള്ള ഔഷധ കഷ്ണങ്ങളെല്ലാം കൂടിയിട്ടുള്ള വാട്ടിയെടുത്തിട്ടുള്ളതെല്ലാം കൂട്ടി പിഴിഞ്ഞെടുത്ത് തണുത്തതിന് ശേഷം കുറച്ച് തേനോ അല്ലെങ്കിൽ കൽക്കണ്ടോ ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ തുള്ളികളായിട്ടാണ് കൊടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുട്ടികൾക്ക് തുള്ളികളായിട്ടോ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് 1/2 ടീസ്പൂൺ 1/4 ടീസ്പൂൺ അങ്ങനെയുള്ള അളവുകളിലോ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. കഴിയുന്നിടത്തോളം ഒരു അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ ഇടവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഛർദി ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ അല്ല, പെട്ടെന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഛർദി, അതിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഛർദി കൂടുതൽ നേരം ഛർദിച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ഫ്ലൂയിഡൊക്കെ വളരെയധികം കുറഞ്ഞു പോകും. കുട്ടികൾക്കൊക്കെ ആയാലും വലിയവർക്കായാലും ഭയങ്കരമായിട്ടുള്ള ക്ഷീണമൊക്കെ വന്നു പോകും. അതുകൊണ്ട് അതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പെട്ടെന്ന് എടുക്കാവുന്നതായിട്ടുള്ള ഒരു ഔഷധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് സാധാരണയായിട്ട് നമ്മൾ മലര് തിളപ്പിച്ചിട്ടുള്ള വെള്ളം, പല സാധനങ്ങളും ഇട്ടിട്ട് തിളപ്പിക്കാറുണ്ട്. പക്ഷേ പെട്ടെന്ന് എല്ലാ സാധനങ്ങളും ഔഷധങ്ങളൊക്കെ കളക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മലര് മാത്രം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ഉള്ളിൽ കുറച്ച് കുട്ടികൾക്കാണെങ്കിൽ അല്പം മധുരം ചേർത്തിട്ടോ അല്ലെങ്കിൽ അല്പം ഉപ്പ് ചേർത്തിട്ടോ ഏതാ കൂടുതൽ ഇഷ്ടം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്തിട്ട് വളരെ ചെറിയ അളവിൽ, നമ്മൾ ORS ഒക്കെ കഴിക്കുമ്പോഴും ചെറിയ അളവിലാണ് കഴിക്കേണ്ടത്. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഛർദി കൂടുകയുള്ളൂ. അപ്പോൾ ചെറിയ അളവിൽ കുറച്ച് വീതം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഛർദി കുറച്ചുകൂടി എളുപ്പത്തിൽ കൺട്രോൾഡ് ആവുകയും ചെയ്യും, ക്ഷീണമില്ലാതിരിക്കുകയും ചെയ്യും.